ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കോഴിമുട്ട ഉപയോഗിക്കാതെ മയോണൈസ് എങ്ങനെ വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. കോഴിമുട്ടയുടെ ചുവ ഇഷ്ടപ്പെടാത്തവർക്കും കോഴിമുട്ട കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവർക്കും ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. അപ്പം നമുക്ക് വൈകിക്കാതെ വീഡിയോയിലോട്ട് പോവാം. ഈ ഒരു മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കോഴിമുട്ടയ്ക്ക് പകരം ഉരുളക്കിഴങ്ങാണ് വേണ്ടത്. ഞാനിവിടെ മീഡിയം സൈസിലുള്ള ഒരു ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് വേവിച്ചതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. അപ്പോൾ മിക്സിയുടെ ഏറ്റവും ചെറിയ ജാറെടുത്തിട്ട് ഇതുപോലുള്ള ജാറെടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ അതിൽ ഓൾ എന്ന ഓപ്ഷനോടെ ഒന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഉരുളക്കിഴങ്ങും ഓയിലും നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 അല്ലി വെളുത്തുള്ളി എടുക്കാം. വെളുത്തുള്ളി ഓവറായിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് പാലൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വിനെഗർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 സ്പൂണോളം വിനെഗറാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാവുന്നതാണ്. കുരുമുളക് പൊടി ഓപ്ഷണലാണ്, നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ വൈറ്റ് സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെ കോഴിമുട്ട ഇട്ടിട്ടുണ്ടാക്കുന്ന അതേ ഒരു കൺസിസ്റ്റൻസിയും അതുപോലെ തന്നെ അതേ ഒരു ടേസ്റ്റും ഒക്കെ തന്നെയാണ് കേട്ടോ ഈ ഒരു വൈറ്റ് സോസിനും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലുള്ള നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ. താങ്ക് യു.